ലോകത്തെവിടെയും സ്റ്റെപ്പിന് ടയറുകളില്ലെങ്കിൽ നമുക്ക് ടൊയോട്ട മെയിനായിട്ട് തരുന്നൊരു സാധനമാണ് ഇതെനിക്ക് എയർ കംപ്രസർ എന്ന് പറയുന്നത്. നമുക്ക് ഈ ഒരു എയർ കംപ്രസർ ഫോർ ടയർ റിപ്പയർ എന്ന് പറഞ്ഞ് തരുന്നത്. എമർജൻസിക്ക് ഇത് ഉപയോഗിക്കാം. എന്തെങ്കിലും ഒരു കാരണവശാൽ ഇൻഫ്ലറ്റ് ആയില്ലെന്നുണ്ടെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തിടുക. വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്കുള്ള സിഗരറ്റ് ലൈറ്റർ പോയിന്റിൽ നമ്മളിത് കണക്ട് ചെയ്യുക. സിഗരറ്റ് ലൈറ്റർ പോയിന്റ് കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ജനൽ തുറക്കുക. ആ ജനലിൽ കൂടി നമ്മൾ എന്ത് ചെയ്യുക, ഇത്രയും വയർ 4 ടയറിലേക്ക് എത്താനുള്ള രീതിയിലുള്ള വയർ ആക്സസ് ഉണ്ട്. എന്നിട്ട് നമ്മളുടെ ആ ഒരു വാൽവ് സ്റ്റെം അഴിച്ച് ക്യാപ്പ് അടിച്ചതിന് ശേഷം ഇത് കണക്ട് ചെയ്യുക. കറക്കി മുറുക്കിയതിന് ശേഷം നിങ്ങൾക്കിത് ഓണാക്കുക. ഓണാക്കുമ്പോൾ പ്രഷർ കയറുന്നതനുസരിച്ച് ഇതിനകത്ത് റീഡിങ് കാണിക്കും. ആവശ്യത്തിന് പ്രഷർ ആയോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഓഫ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്രഷർ കുറയ്ക്കണമെങ്കിൽ ഈ ഒരു റിലീസ് വാൽവ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് റിലീസ് ആവുന്നതായിരിക്കും. ഉപയോഗത്തിന് ശേഷം വയറ് മടക്കി ഉള്ളിൽ വയ്ക്കുക. അതിനുശേഷം ഇത് ഒടിയാത്ത രീതിയിൽ ഇത് കറക്റ്റായിട്ട് കോയിൽ ചെയ്ത് വെക്കണം. കോയിൽ ചെയ്ത് വെക്കുന്നതിന് എല്ലാ കംപ്രസർക്കും ഇങ്ങനെ കോയിലിംഗ് ഉണ്ട്. കാരണം ഈ ഒരു കണക്ഷൻ പോയിൻ്റ് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ കറക്റ്റായിട്ടുള്ള രീതിയിൽ ഇത് ഫോൾഡ് ചെയ്യേണ്ടുള്ളത്. ഇത് ഫോൾഡ് ചെയ്ത് കറക്റ്റായിട്ട് ഇത് ഇങ്ങനെ വരും കേട്ടോ. ഇവിടെ വന്ന് ഇതിനകത്തേക്ക് ഇങ്ങനെ മടക്കി വയ്ക്കും കണ്ടോ. എന്നിട്ട് നമ്മൾ ഇത് ഡിക്കിയിൽ സൂക്ഷിച്ച് വയ്ക്കും. ഇതോടൊപ്പം വേറെ ഒരു കാര്യം കൂടി ഞാൻ പരിചയപ്പെടുത്താം. ഇത്തരം എയർ കംപ്രസറുകൾ തുടർച്ചയായിട്ട് 40 മിനിറ്റ് ഉപയോഗിക്കാൻ പാടില്ല. നമുക്ക് മാക്സിമം 2.3 ബാർ വരെയാണ് നമ്മൾ സാധാരണ നമ്മൾ അടിക്കാറുള്ളത്. 3.2 ബാർ എന്ന് പറയുമ്പോൾ ഏകദേശം 44 PSI ആണ്. നമ്മൾ സ്റ്റോർ ചെയ്യുന്ന സമയത്താണ് നമ്മൾ ഈ 3 to 4 ബാർ അടിച്ച് വയ്ക്കുന്നത്. സ്റ്റെപ്പിന് ടയർ ആണെങ്കിൽ നമുക്ക് 4 ബാറിൽ അടിച്ച് വയ്ക്കാം. സ്റ്റെപ്പിന് ടയർ എപ്പോഴും 4 ബാറിൽ അടിച്ച് വയ്ക്കാം. 3.9 വരെ ബാറിൽ അടിച്ച് വയ്ക്കുന്നതിന് കുഴപ്പമില്ല. സാധാരണ ഞാൻ ടയറിലെല്ലാം അടിക്കുന്നതെന്ന് പറഞ്ഞാൽ 2.5 മേളിൽ നിർത്തും. സംടൈംസ് 3 അടിക്കും. ടെമ്പറേച്ചർ ഒരു ഇമ്പോർട്ടൻ്റ് ആണ് ടയറിന്. വിൻ്റർ ടയറിന് ഞാൻ എപ്പോഴും കൂട്ടിയാണ് അടിക്കുന്നത്. 3 ബാറാണ് അടിക്കുന്നത്. കാരണം ഭയങ്കര റോളിംഗ് നോയ്സ് ഉണ്ടാകും. അതുമാത്രമല്ല ടയർ തെറിക്കും. പക്ഷേ ഞാൻ സ്പീഡ് വളരെ കുറച്ചാണ് പോകുന്നത്. അതുകൊണ്ട് ഞാൻ 3 ബാറിൽ അടിക്കും. വെട്ടി തേയ്മാനം കുറയ്ക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇങ്ങനെ ഞാൻ ചെയ്യുന്നത്. 3 ബാറിൽ നിറച്ച് വയ്ക്കുന്നത് കേട്ടോ. 44 PSI. ഞാനൊരു 3 ബാർ നിറച്ച് വയ്ക്കുമ്പോഴത്തേക്ക് ഞാൻ പിന്നെ ചെക്ക് ചെയ്യത്തേ ഇല്ല. പിന്നെ ഒരു മാസത്തിലൊരിക്കൽ ചെക്ക് ചെയ്യും. അത്രയേ ഉള്ളൂ. കാരണം 4 ടയർ ഐഡൻറ്റിക്കലാക്കി വയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ ഇത് നമ്മളെപ്പോഴും ഓണേഴ്സ് മാനുവൽ ഇതിനകത്ത് ഉണ്ടാവും. അത് റെഫർ ചെയ്യുക. 12 വോൾട്ട് 10 ആംപിയറിൻ്റെ സോക്കറ്റ് ആയിരിക്കണം ഉള്ളത്. ഇത് നമ്മളുള്ളത് 12 വോൾട്ട് 10 ആംപിയർ സോക്കറ്റാണ് ഉള്ളത് ഇവിടെ നമ്മുടെ വണ്ടിയിൽ. ഇത് നമ്മൾ സാധാരണ ഇത് കണക്ട് ചെയ്യുന്നത് നമുക്ക് അറിയാമല്ലോ. നമ്മൾ ഗാർമിൻ റേഡിയോ വിവൈസിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് യൂസ് ചെയ്യുന്നത്. അത് മാത്രമല്ല 80 ഡിഗ്രി ടു 60 ഡിഗ്രിക്ക് മേളിലുള്ള ടെമ്പറേച്ചറുകളിലുള്ള സ്ഥലങ്ങൾ ഇത് യൂസ് ചെയ്യരുത്. കംപ്രസർ ഡാമേജ് ആവും കേട്ടോ. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ ഒരു കിറ്റ് കൂടി വരുന്നുണ്ട്. ഇപ്പം നമുക്ക് ഒരു കിറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് എമർജൻസി ടയറിൻ്റെ കൂടെ വരുന്ന ഒരു കിറ്റാണ്. എമർജൻസി ടയർ റിപ്പയർ കിറ്റാണ്. ടയറിൻ്റെ കൂടെ അല്ല. ടയറുള്ള വണ്ടിക്ക് ഇത് തരത്തില്ല. ടയർ ഇല്ലാത്ത വണ്ടികൾക്ക് ഇത് കൊടുക്കൽ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളെപ്പോഴും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കാരണവശാൽ നമുക്കൊരു സ്റ്റെപ്പിന് ടയറോ അല്ലെങ്കിൽ എമർജൻസി റിപ്പയർ കിറ്റ് യൂസ് ചെയ്യേണ്ട സാഹചര്യം വന്നാൽ നിങ്ങൾക്കിടെ ഉള്ളിൽ ഇതേപോലത്തെ ഒരു സ്റ്റിക്കർ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ സ്റ്റിക്കർ യൂസ് ചെയ്യേണ്ടതായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഈ ഒരു സ്റ്റിക്കർ കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിൻ്റ് എടുത്ത് എപ്പോഴും കൈ വെച്ചേക്കാം. ഇത് ഗ്ലാസ്സിലേക്ക് ഒട്ടിക്കുക. ഞാനിവിടെ ഒരെണ്ണം യൂസ് ചെയ്തതിൻ്റെ എക്സാമ്പിൾ കാണിക്കാം. ഇവിടെ ഒട്ടിച്ചതുണ്ടായിരുന്നു. ഇവിടെ ഉണ്ട് കേട്ടോ. ഞാനെടുത്ത് കാണിക്കാം ലാസ്റ്റ് ഇറങ്ങുന്ന സമയത്ത്. അപ്പോൾ ആദ്യമേ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ACC ഓൺ ചെയ്യുക. ACC ഓൺ ചെയ്തതിന് ശേഷമായിരിക്കണം നമ്മൾക്ക് ഇതിനകത്ത് പ്ലഗ് കണക്ട് ചെയ്യേണ്ടത്. പ്ലഗ് കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യേണ്ടുള്ള സാധനമാണ് ഈ ഒരു സീലൻ്റ് ബോട്ടിൽ എന്ന് പറയുന്നത്. സീലൻ്റ് ബോട്ടിൽ യൂസ് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ഏതാണോ ടയർ ഇതായിട്ട് കിടക്കുന്നത്, ഇപ്പോൾ ആണിയൊക്കെ കൊണ്ടാണെങ്കിൽ ആണി വലിച്ചു ഊരരുത്. പകരം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ചെയ്യുക. വാൽവ് സ്റ്റെമ്മിൻ്റെ ക്യാപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ സ്റ്റിക്കർ ഉണ്ടല്ലോ, സ്റ്റിക്കർ വാർണിംഗ് സ്റ്റിക്കറാണ്. വാർണിംഗ് സ്റ്റിക്കർ നിങ്ങൾക്ക് ഇവിടെ ഒട്ടിക്കേണ്ടുള്ളതാണ്. ചിലർ ഗ്ലാസ്സിൽ ഒട്ടിക്കും. ബാക്കി ഗ്ലാസ്സിൽ മറ്റു വണ്ടികളെ നോട്ടിഫിക്കേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ ബോട്ടിൽ നിവർത്തി വേണം വെക്കാൻ. നിവർത്തി വെച്ചിട്ട് നമ്മൾ ആ സ്റ്റെമ്മിലേക്ക് കണക്ട് ചെയ്യുക. ഒരാൾ കൈയോട്, അതായത് തലകീഴായി ഒരിക്കലും പിടിക്കരുത്. തലകീഴായി പിടിക്കരുത്. ഇത് നിവർത്തി വെച്ചുകൊണ്ട് ഈ ഒരു ബോട്ടിൽ ഡയറക്റ്റ് ഇതിലേക്ക് ഘടിപ്പിക്കുക.
ബോട്ടിൽ ഡയറക്റ്റ് ഇതിലേക്ക് ഘടിപ്പിക്കുക. അതിനുശേഷം ബാക്കിലുള്ള സ്ക്രൂ അൺപ്ലഗ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് എന്ത് ചെയ്യുക, നമ്മളുടെ ഈ ഒരു കംപ്രസറിൻ്റെ ഈ ഒരു എയർ നമ്മൾ ഇതിലേക്ക് കൊടുത്ത് ഓണാക്കുമ്പോഴത്തേക്ക് ഈ ഒരു ഇത് ഫില്ലാവുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് തുടർച്ചയായിട്ട് അതിനുശേഷം അതായത് ഈ സ്റ്റാർട്ടിംഗ് ടൈമിലാണ് ഇതെല്ലാം ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് എവിടെയാണ് പോകേണ്ടത് നമുക്ക് എത്തിച്ചേരാം. അപ്പോൾ ഇതാണ് പഞ്ചറിൻ്റെ ആയിട്ടുള്ള ഒരു ടയറിലേക്ക് നമുക്ക് ഈ ഒരു ലിക്വിഡ് ഇൻസേർട്ട് ചെയ്യുന്ന വിധം. ലിക്വിഡ് 20 മിനിറ്റ് ആകുമ്പോൾ തന്നെ അത് ഏകദേശം ഫില്ലാവും. എന്നിട്ട് ബാക്കിയുണ്ടെങ്കിൽ നമുക്കത് സൂക്ഷിച്ച് വെച്ച് അടുത്തതിന് യൂസ് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ പുതിയ ലിക്വിഡ് വാങ്ങിച്ച് സ്റ്റോർ ചെയ്യേണ്ടതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈൻ കിട്ടുന്നതായിരിക്കും. കാരണം എമർജൻസി ടയർക്ക് പറ്റിയപ്പോഴും നമ്മൾ ക്യാരി ചെയ്യേണ്ടതായിരിക്കും ആവശ്യമുണ്ട് യൂറോപ്യൻ യൂണിയനിൽ. അപ്പോൾ ഈ സീലൻ്റ് എന്ന് പറയുന്നത് ഒരുപാട് കോസ്റ്റ് ആവില്ല, പക്ഷെ നല്ല സീലൻ്റ് വേണം മേടിക്കാൻ. പിന്നെ റിപ്പയർ കിറ്റ് കൊണ്ടുപോകുന്നവർക്ക് റിപ്പയർ വഴി വെച്ച് ചെയ്യാൻ പറ്റുമല്ലോ ഓൾറെഡി. കാരണം എല്ലാ വണ്ടികൾക്കും ഇവിടെ ജാക്കൊന്നും ഫ്രീ ആയിട്ടൊന്നും കിട്ടത്തില്ല, നമുക്ക് സുസുക്കിയൊക്കെ തരുന്നതൊക്കെ തരില്ല. അപ്പോൾ റിപ്പയർ കിറ്റ് കൊണ്ടുപോയി കഴിഞ്ഞാൽ സൂപ്പറായിട്ട് വൾക്കനൈസർ റബ്ബറൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ടൂൾസ് എല്ലാം കയ്യിലുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് റിപ്പയർ വഴിയിലിട്ട് ചെയ്യാൻ പറ്റും. അതിനുള്ള കോൺഫിഡൻസും ആ ഒരു ഇത് മാത്രം മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടതായിരുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. താങ്ക് യു ഫോർ വാച്ചിങ് ഇലക്ട്രോ മറൈൻ മാനിയ.